ആയിരക്കണക്കിന് യാഥാർത്ഥ്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, പക്ഷേ സമയമില്ല. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും മേൽപോട്ടുയർത്തുമെന്ന് പ്രതീക്ഷിക്കണ്ട. നിന്റെ നിസ്കാരങ്ങളൊക്കെ മേൽപോട്ടുയർത്തപ്പെടുന്നുണ്ടെന്ന്, നീ അനുഷ്ഠിച്ച നോമ്പുകളൊക്കെ ഉയർത്തപ്പെടുന്നുണ്ടെന്ന്, നീ പ്രവർത്തിച്ച സൽക്കർമ്മങ്ങളൊക്കെ ആഹ്ലാദത്തിൽ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഒട്ടുമിക്ക അമലുകളും നാട് ആഹ്ലാദത്തിൽ നന്മയുടെ തട്ടിൽ ഉണ്ടാവില്ല. അമലുകൾ ഉയർത്തപ്പെടാൻ ഒരുപാട് നിബന്ധനകളുണ്ട്. നിങ്ങൾക്ക് ബോധമുണ്ടോ? ചിന്തിക്കുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? നിസ്കരിച്ച നിസ്കാരങ്ങളൊക്കെ മേൽപോട്ടുയർത്തപ്പെടുന്നില്ല, അനുഷ്ഠിച്ച നോമ്പുകളൊക്കെ മേൽപോട്ടുയർത്തപ്പെടുന്നില്ല, ഹജ്ജും മുഴുവനും മേൽപോട്ടുയർത്തപ്പെടുന്നില്ല, ചൊല്ലിയ ദിക്റുകൾ മുഴുവനും മേൽപോട്ടുയർത്തപ്പെടുന്നില്ല, കൊടുത്ത ധർമ്മങ്ങൾ മുഴുവനും മേൽപോട്ടുയർത്തപ്പെടുന്നില്ല. മേൽപോട്ടുയർത്തപ്പെടുന്ന അമലുകൾ ഇലൈഹിയ സാദുൽ കലിമു തയ്യിബോ വല്ല മനുസ്സരിയോ യർഫഉഹോ. സാലിഹായ അമല് മാത്രമാ അമലുകൾ മാറ്റുരയ്ക്കുന്നത്, അതിന്റെ പോന്നുപോരായികൾ പരിശോധിക്കുന്നത് മലക്കുകളാ. ഒരാളോടും മലക്കുകൾ കയ്യാഭാവമില്ല, മലക്കുകൾക്ക് ആരോടും പ്രത്യേകം സിമ്പലുകളില്ല, ആരോടും മലക്കുകൾക്ക് ദയയില്ല. ഞാൻ പറഞ്ഞു തരാ, ഈ പോത്തങ്ങോട് മാനി 90 വയസ്സുള്ള ഒരു പ്രായമുള്ള മനുഷ്യനുണ്ട് എന്ന് നിങ്ങൾ സങ്കല്പിച്ചോളൂ. അയാൾ വളരെ കുനിഞ്ഞുകൊണ്ടാ നടക്കുന്നത്, അത്രയും പ്രായം ചെന്നൊരു മനുഷ്യനാണ്, നടക്കാൻ കഴിയൂല. പ്രയാസപ്പെട്ടുകൊണ്ടാണ് അയാൾ പള്ളിയിൽ വരുന്നത്. സുബൈക്ക് വാങ്ങി വിളിക്കുമ്പോൾ അയാൾ പള്ളിയിലെത്തിയിട്ടുണ്ട്, ജമാഅത്തിൽ കൃത്യമായി പങ്കെടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് വുദു ചെയ്ത് നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ തന്നെ അയാളെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞിട്ട അയാളെ നിസ്കരിക്കുന്നത്, ഭയത്തോടു കൂടിയാണ് നിസ്കരിക്കുന്നത്. കാണുന്നവർക്കൊക്കെ അയാളെ കുറിച്ച് നല്ല മതിപ്പാണ്, ബഹുമാനമാണ്. പാവപ്പെട്ട മനുഷ്യനല്ലേ ആ മനുഷ്യൻ അങ്ങനെ നിസ്കരിക്കുമ്പോൾ ആർക്കാണാ നിസ്കാരം സ്വീകരിക്കപ്പെടുമെന്ന് തോന്നാത്തത്? അത്രയും ഭക്തിയോടുകൂടി നിസ്കരിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യന്റെ നിസ്കാരത്തിന്റെ സമയത്ത് അദ്ദേഹം ധരിച്ചിരിക്കുന്ന മുണ്ടിന് ചെറിയൊരു ഓട്ടയുണ്ടായിരുന്നു, അതിനോട് ഔറത്തിങ്ങനെ വെളിവായിരുന്നു. എന്നാൽ അല്ലാഹുവിന്റെ മലക്കുകള് അതൊരു പാവപ്പെട്ട മനുഷ്യനല്ലേ, പ്രായമുള്ള മനുഷ്യനല്ലേ, സാധുവല്ലേ, പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ട് മലക്കുകൾ നിസ്കാരം മേൽപോട്ടുയർത്തൂല, അത് പരിഗണിക്കൂല, അത് മേൽപോട്ടുയർത്തപ്പെടൂല. കാരണം ആരോടും മലക്കുകൾക്ക് സിമ്പലില്ല, മലക്കുകൾക്ക് ആരോടും ദയയില്ല. അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹുവിന്റെ ഖുർആൻ മലക്കുകളെ പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നവരാണ്, ഒരു കൽപ്പനക്കും എതിര് ചെയ്യാത്തവരാണ്, കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. റബ്ബിന്റെ മലക്കുകൾ കേട്ടോ, അല്പം ഒരു ഹൃദയത്തിൽ കടന്നുകൂടിയാണ് അവന്റെ ഇബാദത്തിൽ മേൽപോട്ടുയർത്തൂല്. ദിവസം ഒരു കളവ് പറഞ്ഞാല് അന്നവന്റെ അമലുകൾ മേൽപോട്ടുയർത്തൂല്. ഏതെങ്കിലും ഒരു മുസ്ലിമായ സ്ത്രീയോടോ പുരുഷനോടോ തന്റെ ഹൃദയത്തിൽ വൈരാഗ്യമുണ്ടെങ്കിൽ, തന്റെ ഹൃദയത്തിൽ പിണക്കമുണ്ടെങ്കിൽ, അസൂയ ഉണ്ടെങ്കിൽ, ഒരു മുഅ്മിനായ സ്ത്രീയോടോ പുരുഷനോടോ വൈരാഗ്യമുള്ളൊരു മനുഷ്യനാണ്, മേൽപോട്ടുയർത്തൂല, അവന്റെ നമസ്കാരം മേൽപോട്ടുയർത്തൂല, അവന്റെ നോമ്പുകൾ മേൽപോട്ടുയർത്തൂല. ചോദിക്കുന്നു മക്കളെ, ഏതെങ്കിലും ഒരു അമല് ജീവിതത്തിൽ ചെയ്തത് പടപ്പടപ്പിന്റെ കോടതിയിലേക്ക് ഉയർത്തപ്പെടുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടോ?
വിജയുണ്ടോ? ഇല്ല ഇല്ല. നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക സൽക്കർമ്മങ്ങളും നന്മയുടെ തട്ടിലില്ല, അവിടെ എത്തിയിട്ടില്ല. ചെയ്തിട്ടുള്ള ഒരു ദുഷ്കർമ്മങ്ങൾക്കും നിബന്ധനയില്ല. കണ്ണു പിടിച്ചത് സഹ്യാവാൻ ചർത്തില്ല, പെണ്ണു പിടിച്ചത് സഹ്യാവാൻ ചർത്തില്ല, കളവ് സഹ്യാവാൻ ചർത്തില്ല. ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഒരു തിന്മ പോലും റബ്ബിന്റെ കോടതിയിൽ ഒഴിഞ്ഞു പോയിട്ടില്ല, തുലാസിൽ നിന്ന് വിട്ടുപോയിട്ടില്ല, തൂക്കാതിരുന്നിട്ടില്ല. പ്രവർത്തിച്ച തെറ്റുകള് മുഴുവനും, കണ്ണുകുടിച്ചത് മുഴുവനും, വ്യഭിചരിച്ചത് മുഴുവനും, സിനിമ കണ്ടത് മുഴുവനും, കളവ് പറഞ്ഞത് മുഴുവനും, ദൈവത്ത് പറഞ്ഞത് മുഴുവനും, എല്ലാ തിന്മകളും നിന്റെ റെക്കോർഡിൽ കൃത്യമായിട്ടുണ്ട്. ഒന്നും ഒഴിഞ്ഞിട്ടില്ല, അത് തൂക്കപ്പെടുന്നുണ്ട്. അതേ സമയത്ത് ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളിൽ നിന്ന് മഹാഭൂരിപക്ഷവും നിന്റെ നന്മയുടെ തട്ടിലില്ല. നിബന്ധന ഒത്തിട്ടില്ല, ഷർത്തുകൾ ഒത്തിട്ടില്ല, അതുകൊണ്ട് തൂക്കപ്പെടുന്നില്ല. പെങ്ങളെ, മുസ്ലിമിങ്ങളെ, ഞാൻ പറയുന്നു നിങ്ങളോട് കെട്ടുകഥകളല്ല, ഐതിഹ്യമല്ല, പുരാണമല്ല. ഞാനും നിങ്ങളും വളരെ ബഹുമാനത്തോടുകൂടി കൊണ്ടു നടക്കുന്ന വിശുദ്ധ ഖുർആനിലുള്ളതാ, ഹദീസിലുള്ളതാ, പറഞ്ഞതാ. ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് തർക്കങ്ങളില്ല, മുസ്ലിമീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഏത് രൂപത്തിലാ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരേണ്ടതെന്ന് എനിക്കറിയില്ല. സങ്കടം കൊണ്ട് പറയുകയാ, വേദന കൊണ്ട് പറയുകയാ, നമ്മൾ ചെയ്യുന്ന ഒട്ടുമിക്ക അമലുകളും നാളെ റബ്ബിന്റെ കോടതിയിലില്ല, നന്മയുടെ തട്ടിലില്ല. അതേ സമയത്ത് ചെയ്തു കൂട്ടിയിട്ടുള്ള ഒരു തിന്മയും തന്നെ നമ്മുടെ എട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുമില്ല. ഈ നിലക്ക് തൂക്കപ്പെടുമ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന വല്ലതും നിങ്ങളെ ജീവിതത്തിലുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓർത്തിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുണ്ടോ? അതാ 10-350 കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഞാനിവിടെ വന്നിട്ട് സമൃദ്ധമായ ഭക്ഷണം തന്നിട്ട് എന്റെ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി തന്നിട്ട് എനിക്ക് വേണ്ടത് മുഴുവനും നിങ്ങൾ തന്നിട്ട് നിങ്ങളോട് ഞാൻ പ്രസംഗിച്ചിട്ട് ഈ പ്രസംഗം നിങ്ങൾക്ക് ഉപകരിക്കണ്ടേ? ആഖിറത്തിൽ ഇതുകൊണ്ട് ഉപകാരം കിട്ടണ്ടേ? നിങ്ങൾ രക്ഷപ്പെടണ്ടേ? ഞാനും രക്ഷപ്പെടണ്ടേ? അതിനു വേണ്ടി പറഞ്ഞു തന്നതോ, ഓർമ്മപ്പെടുത്തി തന്നതോ, ബോധ്യപ്പെടുത്തി തന്നതോ? എന്നെ പടത്ത റബ്ബിന് കേൾക്കുന്നുണ്ട്, എന്റെ അടുത്തും വരത്തുമുള്ള മലക്കുകളിൽ നീ എഴുതി വെക്കുന്നുണ്ട്, ഇവിടുത്തെ മണ്ണുതരികളിൽ നിന്ന് സാക്ഷിയായിട്ടുണ്ട്. ഈ മണൽത്തരികളൊക്കെ ഒരു ദിവസം ഇതൊക്കെ വിളിച്ച് പറയുന്നതോ? മുഹമ്മദുർ റസൂലുള്ളാ. ഈ മണൽത്തരികൾ സാക്ഷിയാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഉറപ്പെടുത്തിയതാണ്. എങ്ങനെയാണ് ഇത് പറയുന്നത് എനിക്കറിയില്ല. നമ്മൾ ചെയ്യുന്ന ഒട്ടുമിക്ക സൽക്കർമ്മങ്ങളും നാളെ നമ്മുടെ നന്മയുടെ തട്ടിലുണ്ടാവില്ല. എന്നാലോ ഒരു സയ്യിദത്തും നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയുമില്ല. ഈ നിലക്കാണ് അള്ളാഹു നന്മയും തിന്മയും തൂക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തൂക്കുന്ന സമയത്ത്, നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് എവിടെയാണ് ഒരു മനുഷ്യന്റെ കണ്ണ്? ഞാൻ ചോദിക്കുന്നു മോനെ, നിങ്ങൾക്കിവിടെ കൃഷി ചെയ്ത് പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. കൃഷി ചെയ്യുന്ന ആളുകൾക്ക് നല്ല പോലെ ബോധമുണ്ട്. എല്ലാവരും 500-1000 വാഴ കൃഷി ചെയ്തു. കൃഷിക്കാരൻ, കർഷകൻ ആ കൃഷിക്ക് പിന്നാലെ എത്ര നടക്കണം, ഓരോ ദിവസവും തന്നെ കൃഷിയിടങ്ങളിൽ ചെല്ലണം, അതിന് വളം കൊടുക്കണം, വെള്ളം കൊടുക്കണം. കൃഷി ചെയ്യുന്ന യഥാർത്ഥ ഒരു കൃഷിക്കാരനാണെങ്കിൽ എപ്പോഴും അവന്റെ മനസ്സിൽ തന്റെ കൃഷി തന്നെയാ. മഴ പെയ്യാതിരുന്നാൽ പേടിയാണ്, മഴയും കാറ്റും വന്നാൽ പേടിയാണ്,
24 മണിക്കൂറും കർഷകനെ പേടിയാണ്. കാരണം തന്റെ കൃഷിക്ക് ഉദ്ദേശിക്കുന്ന വിളവ് കിട്ടുകയില്ലയോ, ഫലം കിട്ടുകയില്ലയോ, എന്തെല്ലാം പ്രതീക്ഷയോടുകൂടെയാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ ആ കൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങുമ്പോൾ, മക്കളെ നിങ്ങൾക്ക് ചിന്തിക്കാനാണ് ഞാൻ ഇത്രയും ഉദാഹരണങ്ങൾ പറഞ്ഞു തരുന്നത്. ഈ വാഴ മുഴുവനും വെട്ടി, വാഴക്കൊല വെട്ടിയിട്ട് അതിതാ കൊട്ടയിലോ മറ്റോ ആക്കിയിട്ട് അതാ മാർക്കറ്റിൽ കൊണ്ടുപോയി തൂക്കി വിൽക്കുമ്പോൾ ആ തൂക്കിൽ തുലാസിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ തൂക്കുമ്പോ നാമ്പിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്, ഓരോ വാഴക്കുലയും 25-30 കിലോ തൂങ്ങിയിട്ടുണ്ട്. ഇവനാണെങ്കിലോ പ്രതീക്ഷിച്ചത് 10-20 കിലോ ആണ്. അല്ലാ, ഇതിന്റെ തൂക്കം ഇങ്ങനെ കൂടുമ്പോ ഇവന്റെ മുഖത്തറിയാതെ പുഞ്ചിരി വരുന്നത് കാണാ, മുഖം വെളുത്തുപോയി. ഇത്ര വിളവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല, സന്തോഷിച്ചു പോയി. തന്റെ കൃഷിയുടെ മികവും പൊലിമയും പറഞ്ഞു തുടങ്ങി. ഞാൻ അങ്ങനെ വളം കൊടുത്തതാണ്, അങ്ങനെ കൃഷി ചെയ്തതാണെന്നൊക്കെ പറയാൻ തുടങ്ങി. അതേസമയത്ത് ബാങ്കിൽ നിന്ന് ലോണെടുത്ത് വളം കൊടുത്തതാ, പാട്ടം കൊടുത്തതാ, ഇങ്ങനെ 1000 രൂപ കൃഷിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഈ കൃഷിയെല്ലാം ഈ വാഴക്കൊല വെട്ടി വിറ്റിട്ട് കിട്ടിയിട്ട് വേണം, അതെ ലാഭം കിട്ടിയിട്ട് വേണം ഈ കടങ്ങളൊക്കെ വീട്ടാൻ. ആ നിലക്ക് വില വാഴക്കൊല പെട്ടിയിട്ട് തൂക്കി വിൽക്കുകയാണ്. തൂക്കാൻ തുലാസിലേക്ക് വെച്ചിട്ട് നാമ്പ് നോക്കുമ്പോൾ അല്ലാ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ കിലോ കുറവാണ്. ഓരോ വാഴക്കുലയും 10-20 കിലോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. 6-7 കിലോ മാത്രമാണ് തൂങ്ങിയത്. അല്ലാ, മനുഷ്യന്റെ മുഖം കറുത്തു പോയി, കരയാൻ തുടങ്ങി. ഇതിനു വേണ്ടി എത്രയാണ് അധ്വാനിച്ചത്, എവിടുന്നൊക്കെയാ ഇതിനു വേണ്ടി കടം വാങ്ങിയത്, ഈ ഭാരിച്ച കടമൊക്കെ ഞാൻ എങ്ങനെ വീട്ടാനാ എന്ന് ചിന്തിച്ചിട്ട് മുഖമാകെ ജ്ഞാനതയിലായി. ഇനി നമുക്ക് സാധാരണ അനുഭവങ്ങളല്ലേ. എന്നാൽ മോനെ, നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് നിന്റെ തുലാസിൽ നന്മ വെച്ച് തിന്മ വെച്ച് തൂക്കുമ്പോ ആ തുലാസിന്റെ നാമ്പിലേക്ക് നോക്കുമ്പോൾ ഒട്ടുമിക്ക ഹസനാത്തുകളും കാണാത്തത് കൊണ്ട് ഒരു തിന്മയും ഒഴിഞ്ഞു പോകാത്തത് കൊണ്ട് നന്മയുടെ തട്ടുയർന്നു പോയാൽ തിന്മയുടെ തട്ടോ ഭാരം കൂടിപ്പോയി. ഇനി ആ മനുഷ്യന് പറയാനില്ല, അവനെ പിടിച്ചുകൂട്ടി ഉമ്മ വെക്കുന്ന ഉമ്മ ഹാവി എന്ന നരകമാവിയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാറും ഹാമിയ ചൂടുള്ള തീയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു രംഗം വരാനുണ്ട്. അതുകൊണ്ട് നന്മയും തിന്മയും തൂക്കുന്ന തുലാസിന്റെ മുന്നിൽ നിൽക്കുമ്പോ എല്ലാ മനുഷ്യന്റെയും കണ്ണ് മുത്തിനബിയിലെ മക്കളെ, കെട്ടുകഥകളല്ല, പറവലകളല്ല, ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ള ഹദീസിന്റെ വെളിച്ചത്തിലാണോ മക്കളെ നിങ്ങൾക്കറിയുമോ. സർവ കണ്ണും അന്ന് നീളുന്നത്, സർവരും അന്ന് നോക്കുന്നത് മുത്തിനബിയിലേക്കാൻ. തങ്ങളിലേക്ക് നോക്കാത്ത കണ്ണുകളില്ല, തങ്ങളെ ശ്രദ്ധിക്കാത്തവരില്ല. ദുനിയാവിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശങ്ങൾക്ക് മുൻപിൽ പകച്ചു നിന്ന മുസ്ലിമേ,
അടാറപ്പ് കാണിച്ച മുസ്ലിമേ, തങ്ങളെ വാക്കിനോട് വില കൽക്കാത്ത മുസ്ലിമേ, നെരിയാണിക്ക് താഴെ മുണ്ടുടുക്കരുത്, നെരിയാണിക്ക് താഴെ പാൻ്ററങ്ങരുത് എന്നല്ലാഹു റസൂലി പറഞ്ഞപ്പോ പരിഷ്കാരം അനുവദിക്കാത്ത മുസ്ലിമേ, അല്ലാഹ് മുടി മുറിക്കുന്ന സമയത്ത് ഇടത്തും വലത്തും പിറകിലും പല രൂപത്തിലായിട്ട് മുടി മുറിക്കരുത്, ഒന്നുകിൽ ഒരേ രൂപത്തിൽ മുടി മുറിച്ചിരിക്കണം എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ നിന്റെ പരിഷ്കാരം കൊണ്ട് അവഗണിച്ച മുസ്ലിമേ, ആഖിർ സമാന്റെ മക്കളെ, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചോ വലത്തെ കൈ കൊണ്ട് കൊടുക്കണം, വലത്തെ കൈ കൊണ്ടെടുക്കണം, വലത്തെ കൈ കൊണ്ട് കുടിക്കണം, വലത്തെ കൈ കൊണ്ട് തിന്നണം. ഒരു കാര്യം അല്ലാഹുവിന്റെ റസൂൽ ഇടത് കൈ കൊണ്ട് ചെയ്തിട്ടില്ല, പോയിരത്തിന് മാത്രമാ തങ്ങൾ ഇടത്തെ കൈ ഉപയോഗിച്ചത്. ഞാൻ ചോദിക്കുന്നു, എത്ര എത്ര മുസ്ലിമീങ്ങളുണ്ട് കുടിക്കുന്നവർ, ഇടത്തെ കൈ കൊണ്ട് സൽക്കരിക്കുന്നവർ, ഇടത്തെ കൈ കൊണ്ട് തിന്നുന്നവർ? ഇല്ല, ഇല്ല. ഈ നബി നിന്നെ പൊറുക്കില്ല, ഈ നബി നിന്നെ വിടില്ല. എന്റെ നബിനോട് എനിക്ക് ഇത്ര വലിയ വിരോധം തോന്നാൻ കാരണം എന്താണ്? ഈ നബി നിന്നോട് ചെയ്തിരിക്കുന്ന തെറ്റ് എന്താ? ഈ നബിയോട് എനിക്ക് ഇത്ര ആമർഷം തോന്നിയത്? അല്ലാ അല്ലാ, ഇന്ന് മുതൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ചിന്തിക്കുന്നവരുണ്ടോ? ബോധമുള്ളവരുണ്ടോ? ഇടത് വലത്ത് കൈ കൊണ്ട് കുടിക്കുന്നതിനെന്ത്, വലത് കൈ കൊണ്ട് തിന്നുന്നതിനെന്ത്, വലത് കൈ കൊണ്ട് കൊടുക്കുന്നതിനെന്ത്, വലത് കൈ കൊണ്ട് എടുക്കുന്നതിനെന്ത്, വലത് വണ്ടിക്കുന്നതിനെന്താ? ാണ് എന്റെ ഹബീബിന്റെ നിർദ്ദേശമാണ്. എന്തുകൊണ്ട് ചിന്തിച്ചില്ല? പെങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരിയോട് ചോദിക്കുന്നു, സഹോദരി എനിക്കും നിനക്കും ഇങ്ങനത്തെ ഒരു സമയം വരാനില്ലേ? ഇങ്ങനത്തെ ഒരു കാര്യം നമുക്ക് ഓർക്കാറില്ലേ? അല്ലാ, എന്റെ പ്രസംഗം കാടുകയറിയോ? ഞാൻ പേടിക്കുകയാണ്. നിനക്കറിയുമോ പെങ്ങളെ, ബഹുമാനപ്പെട്ട നഫീസത്തി ബീവി, ഓ മക്കളെ, അല്ലാഹുവിന്റെ സ്വർഗം കിട്ടുമെന്ന് കരുതിയല്ലേ നമ്മൾ സലാത്ത് ചൊല്ലിയത്? റസൂലുള്ളാഹിന്റെ സ്വർഗം കിട്ടുമെന്ന് കരുതിയല്ലേ നിസ്കരിക്കുന്നത്? അല്ലാഹുവിന്റെ സ്വർഗം കിട്ടുമെന്ന് കരുതിയിട്ടല്ലേ നോമ്പെടുക്കുന്നത്? അല്ലാഹുവിന്റെ സ്വർഗം കിട്ടുമെന്ന് കരുതിയിട്ടല്ലേ ധർമ്മം കൊടുക്കുന്നത്? അല്ലാഹുവിന്റെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ത്യാഗങ്ങൾ ചെയ്യുന്നത്? എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾ ചിന്തിച്ചോളോ. ഇരുന്നു കൊണ്ട് ചിന്തിച്ച മുസ്ലിമേ, അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്തോ. ഈ റസൂൽ നമുക്കൊരു പാലം പഠിപ്പിച്ചിട്ടുണ്ട്, നരകത്തിന്റെ മീതെ ഇട്ടിരിക്കുന്ന ഒരു പാലമാണ്. ആ പാലം കടക്കാതെ സ്വർഗത്തിലെത്തൂല. അതേ പാലത്തിൽ കൂടി കടക്കാത്ത ഒരാളുമില്ല. അമ്പിയാക്കളാണെങ്കിലും ഔലിയാക്കളാണെങ്കിലും സാലിഹീങ്ങളാണെങ്കിലും പണ്ഡിതന്മാരാണെങ്കിലും പൊന്നുങ്ങൾ സ്ത്രീകളാണെങ്കിലും എല്ലാവരും ഈ പാലം കടക്കണം. ഈ പാലം നരകത്തിന്റെ കുറുകയിട്ട പാലമാ. ആ പാലം കടന്നിട്ട് നിന്റെ രണ്ട് കാലും സ്വർഗത്തിലെത്തിയിട്ടല്ലാതെ നിനക്ക് പേടി തീർന്നിരിക്കാൻ അവസരങ്ങളില്ല, സന്തോഷത്തിന് വകയില്ല. പറയാനായിട്ടില്ല. അല്ലാ രക്ഷപ്പെട്ട് മക്കളൊക്കെ കെട്ടിച്ചയച്ചു, മക്കൾക്കൊക്കെ മക്കളായി, അല്ലവർക്കൊക്കെ വീട് വെച്ചു കൊടുത്തു, അല്ലാണ്ട് ഹജ്ജും ചെയ്തോ, കൃത്യമായിട്ടൊക്കെ നിസ്കരിച്ചോ, കാര്യമായിട്ട് ബാധ്യതകളൊന്നുമില്ല, രക്ഷപ്പെട്ടോ. മോനെ പറയാനായിട്ടില്ല. പറയണമെങ്കിൽ നിന്റെ രണ്ട് കാലും സ്വർഗത്തിലെത്തണം മോനെ. ഇതുകൊണ്ടാണ് ഫമൻ സുഹിസിഹ അന്നാരി വഉദ്ഖില ജന്നത ഫഖദ് ഫാസ്. അതേ നരകത്തിന്റെ കുറുകയിട്ടിരിക്കുന്ന പാലം കടന്ന് രണ്ടു കാലം സ്വർഗത്തിലെത്തിയെങ്കിലല്ലാതെ വിജയിച്ചു എന്ന് പറയാവതല്ല. ആ പാലം എനിക്കും കടക്കണം, നിങ്ങൾക്കും
കടക്കണം. ഇനി വിശ്വസിക്കാനാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. 90,000 അത്ഭുതങ്ങൾ അതിനാണ് നമുക്കിപ്പോ കാണിച്ചു തന്നത്. ഇത് പറഞ്ഞപ്പോഴാണ് അബൂജഹലിനെ ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നത്. ഇതിന്റെ പേരിലാണ് മക്കയിലെ വികൃതി കുട്ടികളെ കൊണ്ട് മുത്തുനബിയെ കല്ലെറിയിപ്പിച്ചത്. ഇത് പറഞ്ഞപ്പോഴാണ് ബദറും ഉഹദും ഖന്ദഖും ഹുനൈനും ഈ സമരങ്ങൾ മുഴുവനും തങ്ങൾക്കെതിരെ നടത്തിയത്. ഇത് പറഞ്ഞപ്പോഴാണ് തങ്ങളെ ഒട്ടകത്തിന്റെ കൊടൽമാരെ കഴുത്തിൽ ആരാർപ്പണം നടത്തിയത്. ഇതിന്റെ പേരിലാ തങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്. ഇതുകൊണ്ടാ തങ്ങളെ മുഴുവനും അവരാക്രമിച്ചത്. ഇതിന്റെ പേരിലാ തങ്ങളെ അട്ടി ഓടിച്ചത്. ഇതുകൊണ്ടാ തങ്ങൾ നാടും വീടും വിടേണ്ടി വന്നത്. ആ റസൂൽ പഠിപ്പിച്ച പാലം നിനക്കറിയുമോ? അത് പാമേശ്വരം പാമ്പൻ പാലം പോലെയല്ല, നദിക്ക് കുറുകയിട്ട പാലം പോലെയല്ല, അള്ളാഹുവിന്റെ പാലം പോലെയല്ല, എറണാകുളത്ത് നിന്ന് കടക്കുന്ന പാലം പോലെയല്ല. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച പാലം എനിക്കും നിനക്കും കടക്കാനുള്ള പാലം. ഈ പാലത്തെ പറ്റി ഞാൻ പഴയകാലത്ത് ഉസ്താദുമാർ പ്രസംഗിക്കുന്നത് കേട്ടിട്ടേ നിങ്ങളുള്ളോ. അത് മുടിയേക്കാൾ നേർത്തതും വാളിനേക്കാൾ മൂർച്ചയുള്ളതുമാണ് എന്നൊരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച പാലമറിയുമോ? ആ പാലം നിങ്ങൾക്ക് കടക്കാനുള്ളത് 5 മിനിറ്റ് കൊണ്ട് കടന്നു തീരൂല, 5 കൊല്ലം കൊണ്ട് കടന്നു തീരൂല, 10 കൊല്ലം കൊണ്ട് കടന്നു തീരൂല. ആ പാലം കടക്കാൻ 15,000 കൊല്ലം എടുക്കുന്നതാണ്. 15,000 കൊല്ലം കൊണ്ട് കടന്നു തീരാനുള്ള പാലം. ഈ പാലം നരകത്തിന്റെ മീതെ ഇട്ടിരിക്കുന്ന പാലം. കറുകറുത്ത നരകത്തിന്റെ മീതെ ഇരുട്ടുള്ള സമയത്ത് ആ ഇരുട്ടത്തിലുള്ള പാലം ആര് കാണാനാ? ആ പാലം എങ്ങനെ തിരിയാനാ? ആ പാലത്തിന്റെ നീളമാണ് ഞാൻ പറഞ്ഞത്, 15,000 കൊല്ലം കൊണ്ട് കടന്നു തീരാനാ. മോനെ, ഇതൊന്നും കെട്ടുകഥയല്ല, ഇതൊന്നും നിങ്ങൾക്ക് വിശ്വാസം വന്നിട്ടില്ലെങ്കിൽ ഈ നിസ്കരിക്കുന്നത് വെറുതെയാ, ഈ നോമ്പെടുക്കുന്നത് വെറുതെയാ, ഈ ഹജ്ജ് ചെയ്യുന്നത് വെറുതെയാ, ഈ ധർമ്മം കൊടുക്കുന്നത് വെറുതെയാ. ഉറപ്പിച്ചു കൊള്ളണം. ഈ പാലം 5,000 കൊല്ലം താഴേക്ക് താഴേക്കാണ്, പിന്നെ 5,000 കൊല്ലം നേർക്കുനേരാണ്, പിന്നെ 5,000 കൊല്ലം മേൽപോട്ടാണ്. അയ്യാ, ഈ 15,000 കൊല്ലം കൊണ്ട് നടന്നു തീരാനുള്ള പാലമാണെങ്കിൽ ആ പാലത്തിന്റെ വലിപ്പം എത്രയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ ജമ്പും കസറുമാക്കാനുള്ള ദൂരം എത്രയാണ്? ദൂരെയുള്ള യാത്ര എന്ന് പറയാം 132 കിലോമീറ്റർ ആണ്. 132 കിലോമീറ്ററിന്റെ ആധാരം എന്താണ്? ഒരു മനുഷ്യൻ ഒരു ദിവസം നടക്കുന്ന നടത്തം അതിന്റെ പകുതിയാണ്. 2 ദിവസം നടന്നാൽ എത്തുന്ന ദൂരമാണ് 132 കിലോമീറ്റർ എങ്കിൽ 15,000 കൊല്ലം ഒരു മനുഷ്യൻ നടക്കുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ ഉണ്ട്? 60,64,000 വരുന്ന കിലോമീറ്റർ. ഈ പാലമുണ്ട്, ഈ പാലമൊക്കെ നടക്കാനുള്ളതാ. കാറുകളില്ല, ഒട്ടകങ്ങളില്ല, കുതിരകളില്ല, കൈതകളില്ല, വാഹനങ്ങളില്ല, ഹെലികോപ്റ്റർ ഇല്ല, ഫ്ലൈറ്റുകളില്ല. എന്റെയും നിന്റെയും കാലുകൊണ്ട് നടക്കാനുള്ളതാണ് മോനെ. ഈ കാലുകൊണ്ട് അത്രയും കിലോമീറ്റർ നടന്നു തീരുമോ? പെങ്ങളെ, നിനക്ക് നടക്കാൻ ഒക്കുമോ? നിന്നെ കൊണ്ട് കഴിയുമോ? ഈ പാലം കടക്കാതെ സ്വർഗത്തിലെത്തൂല. ഈ പാലം ഈ കാലുകൊണ്ട് നടക്കാനുള്ളതാണ്. ഈ പാലം കടക്കാതെ അല്ലാഹുവിന്റെ സ്വർഗത്തിലെത്തുന്ന വല്ലവരെയും കേട്ടിട്ടുണ്ടോ? ഈ പാലം കാലുകൊണ്ട് തന്നെ നടക്കണം. ഞാൻ ചോദിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബാത്റൂമിലേക്ക്, നീ ഓട്ടോ പിടിക്കാത്തത് റോഡിന് സൗകര്യമില്ലാത്തത് കൊണ്ടാണ്, നിനക്ക് നടക്കാൻ പറ്റുമോ? പത്തുകോടി ജംഗ്ഷനിലേക്ക് നടക്കാൻ പറ്റുമോ? വട്ടിയിലേക്ക് നടക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? 1 കിലോമീറ്റർ നടക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? അങ്ങനെ പറ്റാത്ത നീ എങ്ങനെയാണ് മോനെ ഇത്രയും ദീർഘമായി നടക്കുന്നത്? നീ എങ്ങനെയാണ് പാലം കടക്കുന്നത്? ഈ പാലം കടക്കാൻ എന്താ നിനക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? ഉമ്മമാരെ ഇരുന്ന ഇരിപ്പിടത്തിൽ എഴുന്നേൽക്കുന്നതിന്റെ മുൻപ് ചിന്തിച്ച മോളെ,
എന്തിനാണ് ഈ കറുത്ത പദ്ധതിയിട്ടത്? എന്തിനാണ് ഈ സലാത്ത് ചൊല്ലുന്നത്? എന്തിനാണ് ഈ നിസ്കരിക്കുന്നത്? എന്തിനാണ് ഈ ധർമ്മം കൊടുക്കുന്നത്? എന്തിനാണ് ഈ ഹജ്ജ് ചെയ്യുന്നത്? ഈ പാലം കടന്ന് സ്വർഗത്തിലെത്താനല്ലേ ഈ പാലം കടക്കാ? എന്താണ് കരുതി വെച്ചത്? എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, റസൂല് പഠിപ്പിച്ചു ദുനിയാവിലുള്ള എട്ടു പത്തു കാര്യങ്ങൾക്കുള്ള നടത്തങ്ങൾ. ഈ പാലം കടക്കാൻ ഒരു ചുവടിന് 100 ചുവട് വെക്കാനുള്ള ഊർജം നൽകുന്നതാണ്. ഈ ദുനിയാവിൽ വെച്ച് നടക്കുന്ന ചില ചുവടുകള്, ചില കരടിപ്പാടുകള് ഈ പാലം കടക്കുമ്പോ നിനക്ക് 100 അടിയ നടക്കാൻ ഊർജം തരുന്ന ചില നടത്തങ്ങളുണ്ട്. പുരുഷന്മാർ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി കാലെടുത്ത് വെക്കുമ്പോൾ ഒരു ചവിട്ടിന് 100 ചവിട്ട് വെക്കാൻ എനിക്ക് ഊർജം പകരുന്നുണ്ട്. അതിനാൽ പള്ളിയിലേക്ക് ജമാഅത്തിന് നടന്നു വെക്കോ എന്ന് പറയുന്നത് അല്ലാ ഒരു മയ്യത്തിന്റെ കൂടെ നടക്കുന്ന നടത്തത്തിന്, ഒരു മുഅ്മിനായ മുഅ്മിനത്തായ പെണ്ണിന്റെ മയ്യത്തിന്റെ കൂടെ നടക്കുന്ന നടത്തത്തിന്. അതാ നിന്റെ പാലം കടക്കുന്ന സമയത്ത് 100 വെക്കാൻ അതുകൊണ്ട് കഴിയുന്നത്. ഒരു കണ്ണ് കാണാത്തവന്റെ കയ്യും പിടിച്ചുകൊണ്ട് നടന്നാൽ ഒരു ചുവടിന് 100 ശക്തി കിട്ടുന്നുണ്ട്. ഒരു പാവപ്പെട്ടവനെ സഹായിക്കുന്നതിന് വേണ്ടി, ഒരു പാവപ്പെട്ടവന് വീട് വെക്കുന്നതിന് വേണ്ടി, ഒരു പാവപ്പെട്ടവന്റെ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി, ഒരു സ്വാന്തന പ്രവർത്തനത്തിന് വേണ്ടി, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കെട്ടിക്കുന്നതിന് വേണ്ടി, ഒരു പാവപ്പെട്ടവന് വീടെടുത്തു കൊടുക്കുന്നതിന് വേണ്ടി, ഒരു പാവപ്പെട്ടവനെ സഹായിക്കുന്നതിന് വേണ്ടി നീ നടന്നാൽ നിന്റെ ഒരു ചുവട് നാളെ 100 ചവിട്ടെടുത്ത് വെക്കാൻ നിനക്ക് ഊർജം പകരുന്നതാണോ, ശക്തി കിട്ടുന്നതാണോ, തങ്ങൾ പഠിപ്പിച്ചതാണോ? നടത്തം ശൈലിന് വേണ്ടി നടക്കുന്ന നടത്തം, ആ നടത്തങ്ങളൊക്കെ ഓരോ ചുവടിനും നിനക്ക് നാളെ ഈ പാലം കടക്കുമ്പോൾ 100 വെക്കാൻ ഊർജം പകരുന്നതാണ്. ചിന്തിച്ച ബഹുമാനപ്പെട്ട ബീവിൻ ഫീസത്തുൽ മിസ്രിയ പട്ടണത്തിൽ നിന്ന് കൈറോയിലല്ലേ ബഹുമാനപ്പെട്ട കബറുള്ളത്? അവിടെയല്ലേ തന്റെ വീടുള്ളത്? ആ കൈറോയിൽ നിന്ന് 1444 കിലോമീറ്റർ ദൂരമുണ്ട് പരിശുദ്ധ മക്കയിലേക്ക്. ആ മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി നടന്നതാ. എത്ര ഹജ്ജ് മോളെ? 20 ഹജ്ജിന് വേണ്ടി ബഹുമാനപ്പെട്ട നസീബിന് ഫീസ ബീവി നടന്ന് വന്നതാ. ശേഷമുള്ള 2 നിസ്കാരം കഴിഞ്ഞിട്ട് മഖാം ഇബ്രാഹിമിന്റെ പിറകിൽ നിന്നിട്ട് ഇരുന്നിട്ട് ബഹുമാനപ്പെട്ട നഫീസത്ത് ബീവി ഈ മഖാം ഇബ്രാഹിം എന്ന കല്ലിലേക്ക് നോക്കിയിട്ട് പൊട്ടിക്കരഞ്ഞതാ. അല്ലാ പ്രത്യേകത, എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ കയറുന്ന ഒരു കല്ല്, തന്റെ പ്രിയപ്പെട്ട മരുവകൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മോശനെ ഈ കല്ലിൽ കയറ്റി നിർത്തിയതാണ്. ഈ കല്ലിൽ കയറ്റി ഇരുത്തിക്കൊണ്ട് വെള്ളമൊഴിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയുടെ കാൽപ്പാടുകൾ ഈ കല്ലിൽ പതിഞ്ഞതാണ്. ആ കല്ല് പിൽക്കാലത്ത് കഅബയിൽ എത്തിയതാണ്. അല്ലാഹു റസൂൽ കഅബയിൽ നിന്ന് പുറത്തേക്ക് എടുത്തു വെച്ചതാണ്. വിശുദ്ധ അനുഗ്രഹീതമായ കല്ല്, ഈ കല്ലിന്റെ അടുത്ത് വെച്ച് നിങ്ങൾ നിസ്കരിക്കണം. വരുന്ന കോടിക്കണക്കിന് ആളുകളെ സ്വീകരിക്കുന്നത് ഈ കല്ലിന്റെ അടയാളം കൊണ്ട് മാത്രമാ. ഇബ്രാഹിം നബി ഇവിടെയില്ല, ഇബ്രാഹിം നബിയുടെ ശരീരം ഇവിടെയില്ല,
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മൊത്തം ശരീരം പതിഞ്ഞ സ്ഥലമില്ല. അവിടുത്തെ കാൽപ്പാടുകൾ പതിഞ്ഞ കല്ലിന് ഇത്ര പ്രത്യേകതയുണ്ടെങ്കിൽ ഇബ്രാഹിം നബി കിടക്കുന്ന മണ്ണിനോ അവിടുത്തെ കബറുള്ള സ്ഥലത്തിനോ ആ പുണ്യ പൂമേരി എന്നിവയങ്ങുന്ന സ്ഥലത്തിനോ എത്ര പുണ്യമുണ്ടാകും എന്ന് ചിന്തിച്ചിട്ട് ഉടനെ എഴുന്നേറ്റിട്ട് അവിടെ നിന്ന് നടന്നു പാലസ്തീനിലേക്ക് ജെറുസലേമിലേക്കാണ് അല്ലാഹ് ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിക്ക് ചുറ്റടുത്തുള്ള 36 കിലോമീറ്റർ യാത്ര ചെയ്താൽ കിട്ടുന്ന ഖലീൽ കുന്നിലാ നടന്നു ആയിരക്കണക്കിന് കിലോമീറ്റർ ആണ് നടന്നത്. നടന്നിട്ട് ഇബ്രാഹിം നബിയുടെ ഖബറിന്റെ അരികിൽ ചെന്നിട്ട് സലാം പറഞ്ഞു, പൊട്ടിക്കരഞ്ഞു, എന്റെ ഉപ്പുപ്പാ ഔസിനി ീണ് ആ കബറ് നിറച്ച ബഹുമാനപ്പെട്ട നഫീസ ബീവി മിസ്ലെത്തിയപാട് കബറ് കുഴിച്ചത് കബറിനടുത്ത് ഖുർആനോദിയത് കണ്ണീരൊഴുകിയത് കണ്ണീര് കൊണ്ട് കബറ് നിറഞ്ഞത് ബീവി പറയുകയാ രക്ഷപ്പെടാ പാലം കടക്ക എന്തെങ്കിലും ഒന്ന് വസിയത്ത് ചെയ്യുമോ കുഞ്ഞിമോള് നിന്നോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനാത്തുകളോട് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട് എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളോട് ഇബ്രാഹിം നബിയെ വസിയത്ത് ചെയ്യുന്നു അലൈക്ക് ബിസൂറത്തി സൽസല നല്ലപോലെ ഓതിക്കൊള്ളണം ഇടക്കിടക്ക് പാരായണം ചെയ്തു കൊണ്ടിരിക്കണം ഈ സുൽസൂറത്തു സിൽസിലത്തിൽ ഇദാ സിൽസിലത്തിൽ അർദു സിൽസല വഅഖ്റജത്തിൽ അർദു വസ്ഖാല വഖാല ഇൻസാനു മല ഈ സൂറത്തിനെ കുറിച്ച് ഓർക്കണേ ഈ സൂറത്ത് നിങ്ങൾ ഓതണേ ഈ സൂറത്തിനെ കുറിച്ച് ബോധം വേണേ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ കൊണ്ടിരിക്കുന്ന ഞാനും ഇരുന്നു കൊണ്ടിരിക്കുന്ന ഞാനും നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ നന്മകൾക്കും തിന്മകൾക്കും ഞാൻ ഏകമാകുന്നു സാക്ഷിയാകുന്നു ഈ ഭൂമി വിളിച്ചു പറയുന്ന ദിവസം വരാനുണ്ട് നിന്റെ സർവത്തോ നിവാസങ്ങളും നീ ഒളിച്ചോടുന്നതും നീ അന്യന്റെ കൂടെ പോകുന്നതും നീ സിംഹാരം പറയുന്നതും കിന്നാരം പറയുന്നതും നീ കണ്ണടിക്കുന്നതും നീ തിന്മകൾ ചെയ്യുന്നതും നീ വഞ്ചിക്കുന്നതും എല്ലാം എല്ലാം ദിവസം വരാനുണ്ട് ഈ സൂറത്ത് നിനക്ക് ബോധം വേണേ ഈ സൂറത്ത് നീ ഓതണേ പരമാവധി അധികരിപ്പിക്കണേ എന്നാ നിന്റെ മനസ്സിന് ഇളക്കം തട്ടൂല നിനക്ക് വ്യതിയാനങ്ങൾ വരൂല നിന്റെ ചിന്തക്ക് മാറ്റം വരൂല ഈമാൻ തെറ്റിപ്പോകൂല നീ രക്ഷപ്പെടുന്നത് ായ അൽ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ രക്ഷപ്പെടുത്തട്ടെ ഈമാൻ ഏറ്റിത്തരട്ടെ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് എല്ലാവരും നോക്കുന്നത് മുത്തിനബിന്റെ മുഖത്തേക്കാ തങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ തങ്ങളൊന്ന് പരിഗണിച്ചാൽ തങ്ങളൊന്ന് ചെയ്താൽ രക്ഷപ്പെട്ടു പോയി അതുകൊണ്ട് തങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുമോ തമ്മിലേക്കൊന്ന് നോക്കുമോ നമ്മളെ ഒന്ന് പരിഗണിക്കുമോ ഇത് നോക്കാത്തവരില്ല ചിന്തിക്കാത്തവരില്ല
എല്ലാ മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടും സഹോദരന്മാരോട് സഹോദരിമാരോടും ഈ മുഅ്മിനവിയെ വേദനിപ്പിക്കരുത്, തങ്ങളെ ചടപ്പിക്കരുത്, തങ്ങളെ കരയിപ്പിക്കരുത്, തങ്ങളെ ചിത്തമില്ലാത്തത് ചെയ്യരുത്, തങ്ങളെ വാക്കും കാറ്റിന് പറത്തരുത്, തങ്ങളെ അവഗണിക്കരുത്. പറഞ്ഞതാണെന്ന് കേൾക്കുമ്പോ ചര്യാണെന്ന് കേൾക്കുമ്പോ നിർദ്ദേശമാണെന്ന് കേൾക്കുമ്പോ അവഗണിക്കരുത്. എനിക്കും നിങ്ങൾക്കും അല്ലാഹുവിന്റെ റസൂലിനെ നെഞ്ചിലേറ്റി ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹിജാബത്തുള്ള സദസ്സിൽ അല്ലാഹു നമ്മുടെ സദസ്സ് ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹു എന്നെയും നിങ്ങളെയും ഒക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. ഈ മജ്‌ലിസിന്റെ പേര് പോലെ തന്നെ എല്ലാ പ്രാർത്ഥനക്കും ഇജാബത്ത് കിട്ടുന്ന സദസ്സിൽ അല്ലാഹു ഇത് ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളെ കബൂൽ ചെയ്യട്ടെ, നമ്മളെ അല്ല സ്വീകരിക്കട്ടെ, ഈമാനല്ല ഏറ്റിത്തരട്ടെ, ഹബീബിനോട് മഹബ്ബത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ.